ഹായ് നമസ്കാരം, ടെക്സൻ ചാനലിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്നത് എനിക്കും കിട്ടി 50 കേരി. എങ്ങനെ കിട്ടിയെന്നല്ലേ പറഞ്ഞുതരാം, വ്യക്തമായിട്ട് പറഞ്ഞുതരാം. എൻ്റെ കയ്യിലിരിപ്പെന്ന് വേണമെങ്കിലും പറയാം, അല്ലെങ്കിൽ എന്താ പറയാം, യഥാർത്ഥത്തിൽ എൻ്റെ തെറ്റുവാണെന്നും പറയാം അല്ലെന്നും പറയാം. കാരണം ഞാൻ ഇവിടെ നിന്ന് നമ്മളെ കുറേനിലോട്ട് പോണ ഒരു സിഗ്നൽ മഞ്ഞ ലൈറ്റ് കത്തിയതും റെഡിലോട്ട് തുടങ്ങാൻ പോണ ടൈമായതും ബാക്കിൽ നിന്നും കൊണ്ട് ഒരു ആംബുലൻസ് വന്നു. ആംബുലൻസും പിന്നെ കുറേ വണ്ടികളൊരു ഹോൺ അടിച്ചും കൊണ്ട് ഇങ്ങനെ വന്നു. അപ്പം ഞാൻ നമ്മളെന്ത് ചെയ്യും, സ്വാഭാവികമായിട്ട് നമ്മൾ അതൊഴിഞ്ഞ് എടുത്തങ്ങ് പോവും. ഈ എടുത്തു പോയ പോക്കിൽ എന്തോ ക്യാമറ അടിച്ചിരിക്കുന്നു. ഇന്ന് നോക്കിയപ്പോൾ 50 ദിനാർ ഫൈൻ വന്നു. സത്യം പറഞ്ഞാൽ നല്ലൊരു വിഷമമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഉണ്ടാക്കുന്ന പൈസകളെല്ലാം ഇങ്ങനെ പോകുന്നു എന്നറിയുക. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ചില ഭ്രാന്തന്മാർ ബാക്കിൽ വന്നിട്ട് ലൈറ്റ് അടിയും ഹോണടിയൊക്കെ ഈ സിഗ്നലിൻ്റെ അവിടെ വന്നിട്ട് എന്തെങ്കിലും എപ്രാളം കാണിച്ചു കഴിഞ്ഞാൽ അത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം എനിക്ക് ഇപ്പോൾ കുറച്ച് 2 ദിവസം കൊണ്ട് ഇപ്പം നമ്മൾ ഒരു ട്രാക്കിൽ കൂടെ പോകുമ്പം നമ്മളിപ്പോൾ ഹൈവേ കൂടെ പോകുമ്പോൾ നമ്മളതായിട്ടുള്ള രീതിയിലായിരിക്കും നമ്മൾ പോകുന്നത്. അതായത് നമ്മൾ ഒരു 80-100 ആ സ്പീഡിലായിരിക്കും നമ്മൾ പോകുന്നത്. ബാക്കി കൊണ്ടുവന്നിട്ട് ഓരോ പേര് വന്നിട്ട് ഇപ്പം നമ്മളെ അജ്നബിയായിരുന്നാലും ശരി, തന്നെ ഇവിടെയുള്ള ആൾക്കാരായിരുന്നാലും ശരി, തന്നെ പല ആൾക്കാരും വന്നിട്ട് ബാക്കി വന്നിട്ട് ഇവിടുന്ന് ലൈറ്റ് അടിയും ഫോൺ അടിയും. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്, എന്താണ്, ആ അവർ എമർജൻസിയാണ്, നമുക്ക് മാറിക്കൊടുക്കാം. നമ്മളെന്ത് ചെയ്യും, അടുത്ത ട്രാക്കിലോട്ടും നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മൾ മാറ്റിക്കൊടുക്കും. അപ്പോഴായിരിക്കും അവിടെ നിന്നുകൊണ്ട് ക്യാമറ എണ്ണം വന്നിട്ട് ഇങ്ങനെ ഈച്ചിരിക്കുന്നത്. ഓക്കെ, അവരെല്ലാം ഇത് കാണുന്നുണ്ട്. നമ്മൾ അങ്ങനെ നമ്മൾ ട്രാക്ക് മാറി പോകണമെങ്കിൽ തന്നെ നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് സ്ലോ ചെയ്തിട്ട് വേണം പോകാനായിട്ട്. നമ്മൾ എമർജൻസി ആയിട്ട് അവർ പലതും പല രീതിയിൽ അവർ കാണിക്കും. പക്ഷെ നമ്മളെ ആ ഒരു രീതിയിൽ വേണം നമ്മളത് വണ്ടി മാറ്റി കൊടുക്കുക. അല്ലെങ്കിൽ അത് ക്യാമറ അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങളടുത്ത് പറയാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളീ സിഗ്നലിൻ്റെ അവിടെ എത്തുമ്പം സൂക്ഷിക്കുക. പിന്നെ അത് മാത്രമല്ല ഓവർ സ്പീഡിങ്, 50 ആണ് ഫൈനും. കാരണം നമ്മൾക്ക് ഈ അവിടെ ബോർഡിൻ്റെ അവിടെ 120 എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഈ 120 എന്ന് പറയുമ്പോൾ ചിലപ്പോൾ 120 വന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ മാത്രം ആൾക്കാരെന്ത് ചെയ്യും, സ്ലോ ചെയ്ത് ബ്രേക്ക് ചെയ്ത് 80 കൊണ്ടുവരും. തെറ്റാണ്. അവിടെ ക്യാമറ ഇരിക്കണമെങ്കിൽ പോലും പല ഒളി ക്യാമറകളും അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ ഒരു കുവൈറ്റിയായിട്ട് ഞങ്ങൾ സംസാരിച്ച സമയത്ത് ട്രാഫിക്കിലൊരു ആളായിട്ട് ഞങ്ങൾ മുമ്പ് ഇപ്പോഴല്ല മുമ്പ് ഞങ്ങൾ സംസാരിച്ച സമയത്ത് പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 120, അപ്പോൾ ഞാനും ആ കുവൈറ്റിയും കൂടെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ചോദിച്ചു ഈ 120, ഇപ്പോൾ എനിക്കറിയില്ല അത്, എനിക്ക് നമുക്ക് ഈ ഇതിനെ പറ്റി നിയമവശങ്ങളൊന്നും അറിയത്തില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു ബാബാ ഇതേപോലെ ഈ 120 എന്ന് എഴുതിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്. അപ്പോൾ പുള്ളിക്കാരൻ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു, ഈ 120 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത് ക്യാമറ ഉണ്ട്, അപ്പോൾ ആ 120 സ്പീഡിലേ പോവാവും, ആ ലിമിറ്റ് സ്പീഡിലേ പോവാവും. അപ്പോൾ ലിമിറ്റ് സ്പീഡിൽ പോയാലും ശരി, തന്നെ ഈ 120 മുമ്പ് തന്നെ അവർ ബാക്ക് അവിടെ ക്യാമറ കുറ്റി പോലെ ക്യാമറ പുട്ടുകുറ്റി പോലെ ക്യാമറ വെച്ചിട്ടുണ്ട്. ആ പുട്ടിക്കുറ്റി പോലെ ഇരിക്കുന്ന ക്യാമറയ്ക്ക് മുമ്പേ രഹസ്യമായിട്ട് മരത്തിൻ്റെ ഇടയിലോ എവിടെയെങ്കിലും നമ്മൾ പോലും അറിയാതെ ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സൂക്ഷിക്കുക. ഇതിപ്പോൾ എനിക്ക് കിട്ടിയ ഒരവസ്ഥം പോലെ ആർക്കും കിട്ടാതിരിക്കട്ടെ. കാരണം നമ്മളൊക്കെ ആദ്യമായിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ലൊരു വിഷമമുണ്ട്. കാരണം കിട്ടിയ പൈസ എല്ലാം അതുപോലെ അങ്ങ് പോയി. അപ്പോൾ സൂക്ഷിക്കുക. പിന്നെ ഒരു കാര്യമൊന്നും, പിന്നെ വേറൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒന്ന് ഒരു അനുഭവത്തിൽ നിന്ന് പഠിക്കുകയുള്ളൂ ഓരോ കാര്യങ്ങളും. അപ്പോൾ ഇതുപോലെ ആരും ചെന്ന് സിഗ്നലിൽ അവിടെ ചെന്നിട്ട് നമ്മൾ ആരെങ്കിലും ബാക്കി വന്നിട്ട് വെപ്രാളപ്പെട്ടിട്ട് ഹോൺ അടിക്കുകയോ ലൈറ്റ് അടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ മൈൻഡ് ചെയ്തിട്ട്, കാരണം ഫൈൻ വന്നാൽ നിങ്ങൾക്ക് വരൂ, മനസ്സിലായില്ലേ. അപ്പോൾ എനിക്ക് അന്ന് പറ്റിയൊരു അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും പറയുകയാണ്, ബാക്കിലൊരു ആംബുലൻസ്, ബാക്കിലൊരു വേറെ വണ്ടികൾ, ഈ അതായത് മഞ്ഞ ലൈറ്റ് കത്തി റെഡ് തുടങ്ങാറായപ്പോൾ പറ്റിയൊരു അബദ്ധമാണ്. ഓക്കെ, അപ്പം അങ്ങനെ ആംബുലൻസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഓക്കെ, നമുക്ക് നമ്മുടെ ഇതിൽ ആംബുലൻസ് ഫയർഫോഴ്സ് അപ്പോൾ നമുക്ക് അങ്ങനെ പോകാനായിട്ടുള്ളൊരു സാഹചര്യം ഇല്ലെങ്കിൽ നമുക്ക് അങ്ങനെ മാറിക്കൊടുത്തേ പറ്റുള്ളൂ. പക്ഷേ ഇതുപോലുള്ള ബാക്കിൽ വന്നിട്ട് അല്ലാത്ത വണ്ടികളൊക്കെ വന്നിട്ട് വെപ്രാളം കാണിച്ച് ഫോൺ അടിച്ച് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിർത്തുക. ഓക്കെ, ചിലപ്പോൾ അവർ വന്നിട്ട് തെറി വിളിക്കുമായിരിക്കും. ഓക്കെ, കല്ലി വലി. അപ്പോൾ ഇത്രയൊക്കെയുള്ള സുഹൃത്തുക്കളെ പറയാനായിട്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അപ്പോൾ ഇത്രയൊക്കെയുള്ള പറയാനായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു ചെറിയൊരു ഇൻഫർമേഷനാണ്. ഓക്കെ, നിങ്ങളിതിന് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യണവർക്ക് അറിയാമായിരിക്കും. ചിലപ്പോൾ ഈ അറിയാമെന്നുള്ള ആൾക്കാർ തന്നെ വന്നിട്ട് ചിലപ്പോൾ തെറി വിളിക്കുകയും റോങ് കമൻ്റൊക്കെ ഇടും.
അപ്പോൾ തെറി വിളിക്കാൻ വരട്ടെ, അറിഞ്ഞിടാത്തവർ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഓക്കെ, അറബി പോലും അറിഞ്ഞിടത്ത ഡ്രൈവർമാരുണ്ട് ഇവിടെ. അപ്പോൾ സൂക്ഷിക്കുക, ദുഃഖിക്ക് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവച്ചു. ഓക്കെ, നന്ദി, നമസ്കാരം.